അച്ചൂസ് ഫാമിലി റെസിപ്പിയിലെ ഈ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സമ്മറിനെ ചില്ലാക്കാൻ പറ്റിയ 3 കിട്ടു മോക്ടെയിൽസ് പരിചയപ്പെടാം. ഞാൻ അശ്വതി അനിൽ. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ അമർത്താനും മറക്കരുത്. എല്ലാം നമുക്കിന്ന് 1 ഗ്ലാസ് അളവിൽ പറയാം. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തേന് സ്ട്രോബെറീസ് വേണം. ഒരു 7-അപ്പിൻ്റെ ബോട്ടിൽ, 3 സ്ട്രോബെറിക്ക് 6 കറി ലീവ്സ്, അതായത് അതിൻ്റെ ഡബിള്. 3 സ്ട്രോബെറിക്ക് 6 കറിവേപ്പില, അതിലും കൂടരുത്. കുറച്ച് ഐസ് ക്യൂബ്സും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ നന്നായി അടിച്ചെടുത്ത് സ്ട്രെയിൻ ചെയ്യുക. അതിലൊരു നാരങ്ങ നല്ലതുപോലെ പിഴിഞ്ഞൊഴിക്കുക. ബാക്കി കുറച്ച് 7-അപ്പും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുമായിട്ട് ഈ സമ്മറിനെ തണുപ്പിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മോക്ടെയിൽ നമുക്ക് കിട്ടും. അടുത്തതിന് കുറച്ച് മല്ലിയില, ഒരു ഓറഞ്ച്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഓറഞ്ചും ഇഞ്ചിയും മല്ലിയിലയും ഐസ് ക്യൂബും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും ആഡ് ചെയ്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. നല്ല എരിവും മധുരവും തണുപ്പും ഒക്കെ കൂടി നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഓറഞ്ച് മോക്ടെയിലാണ്. ഒരുപാട് നേരം വെക്കരുത്, കഴിച്ചു പോകും. മൂന്നാമത്തേത് ഇതൊരു കൊറോക്കോ സിറപ്പാണ്, മൊനിൻ കമ്പനിയുടെ. 1 ഗ്ലാസ്സിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഈ മൊറോക്കോ ജ്യൂസ് അതിലൊഴിക്കുക. കളറിനുള്ളതാണത്. അതിൽ സ്ട്രോബെറി അടിച്ചു വെച്ച പ്യൂരി, അതായത് 3 സ്ട്രോബെറിയും 1 സ്പൂണ് പഞ്ചസാരയും കൂടെ അടിച്ചെടുത്ത, വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത പ്യൂരിയാണ് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഓറഞ്ച് ജ്യൂസ് അതിന് 1 സ്പൂണ് അളവ് ഇങ്ങനെ വെച്ച് അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കാണാം ഏറ്റവും വെയിറ്റ് കുറഞ്ഞത് ഏറ്റവും അടിയിലോട്ട് പോകും. ഓറഞ്ച് അടിയിലോട്ട് പോയി, വെയിറ്റ് കൂടിയ സ്ട്രോബെറി മുകളിലോട്ട് നിന്നു. സമ്മറിനെ തണുപ്പിക്കാൻ പറ്റിയ 3 കിട്ടു മോക്ടെയിൽസാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഷെയർ ചെയ്ത റെസിപ്പീസാണ്. താങ്ക് യു സോ മച്ച്.